Hi friends, assalamu alaikum. Welcome back to my channel. Innu namakkoru moru kari undakkam. Adina avashyamaya ingredients: 1 cup thair eduthittunde, 1 sabola cheruthaakki arinjathu, 1 cheriya thakkali cheruthaakki arinjathu, pinne kumblanga cheruthaakki arinjathu, 1 teaspoon perinjeeraga eduthittunde, 1 teaspoon kadagu uppu avashyathine. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു നാല് അള്ളി വെളുത്തുള്ളി ചെറുതാക്കി അരിഞ്ഞത്, രണ്ട് പച്ചമുളക് ഇങ്ങനെ സ്പ്ലിറ്റ് ചെയ്തിട്ടിട്ടുണ്ട്, രണ്ട് ഉണക്കമുളക് എടുത്തിട്ടുണ്ട്, ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതാക്കി അരിഞ്ഞത്, ഒരു രണ്ട് വേപ്പിൻ്റെ ഇല, കുറച്ച് ഉലുവ എടുത്തിട്ടുണ്ട്. മോരൂറി കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ചൂടായിട്ടുണ്ട്. ഫസ്റ്റ് നമുക്ക് കടല ഇട്ട് കൊടുക്കാം. കടല കുത്തിയതിന് ശേഷം നമുക്ക് പെരിഞ്ചീരകം ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് വെളുത്തുള്ളി ചെറുതാക്കി അരിഞ്ഞത്, ഇഞ്ചി ചെറുതാക്കി അരിഞ്ഞത്, പച്ചമുളക്, ഉണക്കമുളക്, വേപ്പിൻ്റെല നന്നായി വെളുത്തുള്ളി ഇഞ്ചിയും മൂത്തി അരിഞ്ഞതുകൊണ്ട് നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അരിഞ്ഞിട്ട് സബോള ആഡ് ചെയ്യുക. സബോള വരാൻ വേണ്ടി നമുക്ക് ഇതിലേക്ക് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. അല്പം വാടുന്ന വരെ മൂടി വെക്കാം. ഉള്ളിയൊക്കെ നന്നായി വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് തക്കാളി ആഡ് ചെയ്ത് കൊടുക്കാം. തക്കാളിയൊക്കെ നന്നായി വാടി വന്നിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് മഞ്ഞപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടിയുടെ റോസ് മെല്ലൊക്കെ പോണ നേരമൊന്നും നമുക്ക് ഒന്ന് മൂടി വെച്ചിട്ട് പേനിക്കാം. മഞ്ഞൾപ്പൊടിയുടെ റോസ് മെല്ലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിലേക്ക് കുമ്പളങ്ങ ആഡ് ചെയ്ത് കൊടുക്കാം. കുമ്പളങ്ങ വേവാനായിട്ട് ഒരു ഗ്ലാസ് വെള്ളം നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. വെള്ളത്തിൽ കിടന്നിട്ട് ഒന്ന് വേവാണ്. മൂടി വെച്ചെടുക്കും. ഇപ്പം നമ്മളെ കുമ്പളങ്ങ നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. സ്റ്റവ് ഓഫ് ചെയ്തതിൻ്റെ ശേഷമാണ് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന തൈര് ഇതിൽ ഒഴിച്ചു കൊടുക്കുന്നത്. സ്റ്റവ് ഓൺ ആക്കിയിട്ട് ഒന്ന് ചൂടാക്കി കൊടുക്കുക. ഇത് പിരിയാതെ ഇരിക്കാൻ നോക്കണം. ഇങ്ങനെ ഇളക്കിയിട്ട് ഒന്ന് ചൂടാക്കുള്ളൂ കേട്ടോ. തൈര് പിരിയാൻ പാടില്ല. അങ്ങനെ നമ്മൾ തൈര് കറി റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ചോറിൻ്റെ കൂടെയൊക്കെ ഇത് കഴിക്കാൻ വളരെ ടേസ്റ്റാണ്. വീഡിയോ കണ്ട് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു ഫോർ വാച്ചിങ് മൈ വീഡിയോ.